ഇടുക്കി ഗ്രാമ്പിക്കലിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവ ചത്തിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് കടുവയെ മയക്കുവെടി വെച്ച ദൗത്യസംഘം പിടികൂടിയത്. ദൗത്യസംഘം പിടികൂടിയ കടുവയുടെ പിൻകാലിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഈ കടുവയെ വിദഗ്ധ ചികിത്സയ്ക്കായി തേക്കടിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നേരത്തെ വനംവകുപ്പ് പറഞ്ഞിരുന്നത്. ഇതിൽ പോകുന്നതിനിടെയാണ് തേക്കടിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ഇപ്പോൾ കടുവ ചത്തതായി വിവരം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇടുക്കിയിലെ ഗ്രാമ്പിയിലെ ജനവാസ മേഖലയിൽ ഈ കടുവ ഭീതി പരത്തിയിരുന്നു. ഇന്ന് പുലർച്ചെയാണ് ഗ്രാമ്പിയുടെ 2 കിലോമീറ്റർ മാത്രം ദൂരമുള്ള അരണിക്കലിലെ ജനവാസ മേഖലയിൽ ഈ കടുവ വീണ്ടും കാണപ്പെട്ടത്. പ്രദേശത്തെ ഒരു പശുവിനെയും ഒരു നായയെയും രാത്രി കടുവ പിടികൂടിയിരുന്നു. തുടർന്ന് വനം വകുപ്പ് ഈ പ്രദേശത്ത് നിരീക്ഷണം തുടരുകയായിരുന്നു. ഇന്ന് ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് കടുവയെ സ്പോട്ട് ചെയ്യാനായത്. തുടർന്ന് വെറ്ററിനറി ഡോക്ടർ അനുരാജിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടിയത്. പിന്നീട് വലയിലാക്കി തേക്കടിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ഈ കടുവ ഇപ്പോൾ ചത്തിരിക്കുന്നത്. ഇടുക്കിയിലെ ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കടുവയാണ് ഇപ്പോൾ ചത്തിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് വനവകുപ്പിൻ്റെ നേതൃത്വത്തിൽ മയക്കുവെടി വെച്ച കടുവയെ പിടികൂടിയിരുന്നത്. പിൻകാലിന് ഗുരുതരമായി പരിക്കേറ്റ കടുവ ഏറെ ദിവസങ്ങളായി ജനവാസ മേഖലയിൽ തുടരുകയായിരുന്നു. ഇന്നലെ ഗ്രാമ്പിയിൽ കണ്ടിരുന്ന കടുവയാണ് ഇന്ന് രാത്രിയോടുകൂടി ഗ്രാമ്പിയുടെ സമീപ പ്രദേശമായ അരണക്കല്ലിലേക്ക് എത്തിയത്. അരണക്കല്ലിലെ തൊഴിലാളിയായ നാരായണൻ്റെ ഒരു പശുവിനെയും അതുപോലെ ഒരു വളർത്തുനായയെയും കടുവ ആക്രമിച്ചു കൊന്നിരുന്നു. തുടർന്ന് പ്രദേശത്ത് വനം വകുപ്പ് തെരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. കൂടാതെ 2-3 സ്ഥലത്ത് കടുവയെ പിടികൂടുന്നതിനായി കൂടും സ്ഥാപിച്ചിരുന്നു. പിന്നീട് ഇന്ന് കടുവയെ ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഇന്ന് കടുവയെ സ്പോട്ട് ചെയ്യുകയും തുടർന്ന് വെറ്ററിനറി ഡോക്ടർ അനുരാജിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം കടുവയെ നിരീക്ഷിച്ച ശേഷം മയക്കുവെടി വയ്ക്കുകയായിരുന്നു. 3 തവണയാണ് കടുവയെ മയക്കുവെടി വെച്ചത്. ഈ മയക്കുവെടി വെച്ചതിന് ശേഷം ഈ കടുവ ദൗത്യസംഘത്തിന് നേരെ പാഞ്ഞെടുത്തിരുന്നു. പിന്നീട് മയങ്ങിയ കടുവയെ വലയിലാക്കി തേക്കടിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ കടുവ ചത്തത്. ഇടവേള.